നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ട് ഇറാൻ സേന. മൊസാദ് ആസ്ഥാനത്ത് ചാരന്മാരുമായി ചർച്ച നടത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ സേന ഈ സമയം മൊസാദ് ആസ്ഥാനം ഹാക്ക് ചെയ്യുന്നു. ടേബിളിന് താഴെ ടൈം ബോംബ്, പിന്നാലെ കൗണ്ട് ഡൗൺ, ഉടൻ തന്നെ പൊട്ടിത്തെറി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ഇറാൻ സേനയുടെ നെതന്യാഹു വധം. ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ് ഈ വീഡിയോ. ഇറാൻ സൈനിക തലവൻ റാസിയെ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തുകെട്ടാനുള്ള പകയും കൊണ്ട് നടക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ഇതിന്റെ ബാക്കിപത്രമാണ് ഇറാൻ സേനയുടെ ഈ വീഡിയോ. ടെഹ്റാനിൽ കയറി അടിക്കുമെന്ന് അമേരിക്കയും മറുപടി കൊടുത്തു. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ വൺ പേരുകളിലൊന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നതിൽ ആർക്കും തർക്കമില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഈ വീഡിയോ. അതായത് ഇതിന്റെ പക തീർക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ ഇറാൻ പ്രചരിപ്പിക്കുന്നത്. മുൻപ് ഇറാന്റെ സൈനിക തലവൻ ഖാസിം സുലൈമാനിയെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. അതിന്റെ പക തന്നെ ഇറാന് തീർന്നിട്ടില്ല. പിന്നാലെയാണ് സിറിയയിൽ കയറി അടുത്ത തല തന്നെ തകർത്തത്. ഇത് ഇറാനെ സംബന്ധിച്ച് കനത്ത അടിയായിരുന്നു. മെഹർ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ടി വി സ്ക്രീൻ വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പിന്നാലെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹമാസിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാർസിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അക്കമെനിയുടെ സാമ്രാജ്യത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൌസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൌസവിയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വ്യോമാക്രമണമാണ് മൌസവിയുടെ മരണത്തിന് കാരണമെന്ന് IRGC ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിച്ചു. IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇങ്ങനെ പറയുന്നു: വിദേശ റിപ്പോർട്ടുകളെക്കുറിച്ചോ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ളവയെക്കുറിച്ചോ ഞാൻ പ്രതികരിക്കില്ല. മൌസവിയുടെ മരണത്തെ തുടർന്ന് ഇറാൻ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊള്ളപ്പലിശക്കാരും ക്രൂരരുമായ സയനിസ്റ്റ് ഭരണകൂടത്തോട് ഈ കുറ്റകൃത്യത്തിന് പ്രതികാരം ചെയ്യും. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞത് തീർച്ചയായും ഇസ്രയേൽ വില നൽകേണ്ടി വരുമെന്നാണ്. ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു റൈസി. മൌസവിയുടെ മരണം സയനിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയുടെയും മേഖലയിലെ ബലഹീനതയുടെയും അടയാളമായി റൈസി ചിത്രീകരിച്ചിരുന്നു. പക്ഷേ ഇസ്രയേൽ എന്ന യഹൂദ രാഷ്ട്രത്തെ മതപരമായ വെറിവെച്ച് തുടക്കം മുതലേ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്നതാണ് വസ്തുത. ഇപ്പോൾ ചെങ്കടലിൽ ഭീതി വിതയ്ക്കുന്ന ഹൂതികൾക്ക് ആൾബലവും ആയുധബലവും കൊടുക്കുന്നത് ഷിയാ രാഷ്ട്രമായ ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ മാസ്റ്റർ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഖാസിം സുലൈമാനിയെ മൊസാദ് ആസൂത്രിതമായി കൊലപ്പെടുത്തിയതും. അങ്ങനെ തുടങ്ങിയ വൈര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാൽ നെതന്യാഹുവിനെ തൊടാൻ കഴിയാത്തതിന്റെ ഈർഷ്യ വീഡിയോ ഉണ്ടാക്കി ഇറാൻ തീർക്കുകയാണെന്നാണ് ഇസ്രയേലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രാജ്യത്തെ മതമൌലികവാദികൾക്കും സൈനികർക്കും കരുത്തു പകരാനുള്ള സൈക്കോളജിക്കൽ വാറാണ് ഇത്തരം വീഡിയോകളിലൂടെ നടക്കുന്നതെന്നും സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാൻ മാത്രമല്ല, തുർക്കിയും ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൊമ്പുകോർത്ത് നിൽക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അഡോൾഫ് ഹിറ്റ്ലറും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ. നിങ്ങളും ഹിറ്റ്ലറും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ നടപടികളെല്ലാം ഹിറ്റ്ലറെ അനുസ്മരിപ്പിക്കുന്നതാണ്.
ഹിറ്റ്ലർ ചെയ്യുന്നതിൽ കുറഞ്ഞതെന്തെങ്കിലും നെതന്യാഹു ചെയ്തിട്ടുണ്ടോ? ഇല്ല. എർദോഗാനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരായ യു എൻ രക്ഷാസമിതിയും പ്രസ് ഓർഗനൈസേഷനും യൂറോപ്യൻ യൂണിയനും ഗാസയുടെ കാര്യത്തിൽ പരാജയപ്പെട്ടുവെന്നും എർദോഗാൻ പറഞ്ഞു. ഇതാദ്യമായല്ല എർദോഗാൻ ഇസ്രയേലിനെ നാസി ജർമ്മനിയുമായി താരതമ്യം ചെയ്യുന്നത്. 2014 ഗാസയിലെ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇസ്രയേൽ ഹിറ്റ്ലറുടെ ആത്മാവിനെ നിലനിർത്തുകയാണെന്ന് എർദോഗാൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഒക്ടോബറിൽ എർദോഗാൻ ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റം ആരോപിച്ചതിനെ തുടർന്ന് തുർക്കിയിൽ നിന്ന് ഇസ്രയേൽ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പിൻവലിച്ചിരുന്നു. പിന്നീട് തുർക്കിയും ഇസ്രയേലിൽ നിന്ന് അംബാസിഡറെ തിരികെ വിളിച്ചു. അതേസമയം എർദോഗാന്റെ വിമർശനത്തിന് മറുപടിയുമായി നെതന്യാഹുവും രംഗത്ത് വന്നു. കൂർദ് വംശജരെ കൊന്നൊടുക്കുന്ന, ഭരണകൂടത്തെ എതിർക്കുന്ന, മാധ്യമ പ്രവർത്തകരെ ജയിലിലടയ്ക്കുന്നതിന് ലോക റെക്കോർഡുള്ള എർദോഗാന് ധാർമ്മിക പ്രസംഗം നടത്താൻ യാതൊരു അർഹതയുമില്ലെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും ക്രൂരമായ തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ പോരാടുന്ന IDF ആണ് ലോകത്തിലെ ഏറ്റവും ധാർമ്മികതയുള്ള സേനയെന്നും നെതന്യാഹു പറഞ്ഞു. അങ്ങനെ ഇറാനും തുർക്കിയുമൊക്കെ ഇസ്രയേലിനോടും ബെഞ്ചമിൻ നെതന്യാഹുവിനോടും കൊമ്പുകോർത്ത് നിൽക്കുകയാണ്. നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ടതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ ഇറാന് മറുപടി കൊടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.